Hi friends, welcome back to Kallu's Lifestyle. പറഞ്ഞോളൂ മാമ. ഇത്രയും പറഞ്ഞില്ല, ബാക്കി കൂടെ പറയുന്നേ. അപ്പൊ നമ്മള് ഇന്ന് എന്തിനാ ഒട്ടിക്കാൻ പോന്നേ? ഇന്നൊരു ബെയർ ഫുട്ട് ഡ്രൈവിംഗ് വീഡിയോ ചെയ്യാൻ പോവാണ്. കൊറേ കമന്റ്സിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബെയർ ഫുട്ട് ഡ്രൈവിംഗ് വീഡിയോ ചെയ്യണോന്ന്. അങ്ങനെ നമ്മള് ബെയർ ഫുട്ട് ഡ്രൈവിംഗ് വീഡിയോ ചെയ്യാൻ പോവാണ്. ചെരുപ്പിടാതെ വണ്ടി ഓടിക്കുന്നത് കൊണ്ടുള്ള ബെനിഫിറ്റ് എന്തോന്നൊന്നും എനിക്കറിയത്തില്ല. ഇങ്ങനെ ബെയർ ഫുട്ട് ഡ്രൈവിംഗ് വീഡിയോ അപ്ലോഡ് ചെയ്യുമോ എന്ന് പറഞ്ഞിട്ട് ഒത്തിരി കമന്റ്സ് എനിക്ക് കിട്ടി. അതുകൊണ്ടാണ് ഇന്ന് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. അല്ലെങ്കിൽ ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യത്തില്ലായിരുന്നു. പിന്നെ വേറെ എന്തൊക്കെയോ ഉണ്ട്. ഹൈ ഹീലിട്ട് വണ്ടി ഓടിക്കാൻ, പിന്നെ അതൊക്കെ ഞാൻ ട്രൈ ചെയ്യാം. ഹൈ ഹീലിട്ട് ഓടിക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല, ട്രൈ ചെയ്യാം. പിന്നെ പിന്നെ ചെരുപ്പിടാതെ കിക്കർ അടിച്ച് സ്റ്റാർട്ട് ചെയ്യാൻ പറയുന്നുണ്ട്. അതൊക്കെ ഞാൻ ട്രൈ ചെയ്യാം. ഇന്ന് നന്ദാവനാണ് ഓടിക്കുന്നത്. അവരടുത്ത് ചോദിച്ചു ഇങ്ങനെ ബെയർ ഫുട്ട് ഡ്രൈവിംഗ് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് തരുമെന്ന് ചോദിച്ചു. ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ വീഡിയോ എടുക്കാൻ പറ്റുമെന്നൊന്നും എനിക്കറിയത്തില്ല, കാരണം പെഡൽ വ്യൂ ക്ലിയർ ആയിട്ട് കാണണം അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് കമന്റ്സ് ഇട്ടിരിക്കുന്നത്. അത് എടുക്കാൻ പറ്റുമെന്നൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും ഞാൻ ട്രൈ ചെയ്യാം. പിന്നെ അതെല്ലാം ഫേക്ക് ഐഡിയ ആണ്. ഉള്ള ഐഡിയ ഒന്നും കറക്റ്റ് അല്ല, എല്ലാം ഫേക്ക് ഐഡിയ ആണെന്ന് തോന്നുന്നു. ഒരാൾ പോലും ഇല്ലെന്ന് തോന്നുന്നു കറക്റ്റ് ആയിട്ടുള്ളത്. പിന്നെ ജെനുവൻ ആയിട്ടുള്ള കമന്റ്സ് ഒക്കെ ആണെങ്കിൽ ഞാൻ അതിന് റിപ്ലൈ ചെയ്യുന്നതാണ്. ഇത്രയും നാളെ ഞാൻ ചെരുപ്പിടാതെ ആയിരുന്നു ഓടിച്ചോണ്ടിരുന്നത്. ഇപ്പൊ ചെരുപ്പിട്ട് ഓടിച്ചു പഠിച്ചപ്പോഴത്തേക്ക് ചെരുപ്പിടാതെ ഉള്ള വീഡിയോ കാണാൻ പറയും. ഇനി നിങ്ങൾ ഇതുപോലുള്ള കമന്റ്സ് ഒക്കെ ഇടുക. ജെനുവൻ ആയിട്ടുള്ള കമന്റ്സ് ഒക്കെ ആണെങ്കിൽ അതിന് ഞാൻ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. അതുപോലുള്ള വീഡിയോസ് ഒക്കെ ചെയ്യുന്നതായിരിക്കും. പിന്നെ നിങ്ങൾ വീഡിയോസ് കാണുന്നവരൊന്നും ലൈക്ക് ചെയ്യുന്നില്ലെന്ന് തോന്നുന്നു. വീഡിയോസ് കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും കൂടെ ചെയ്യണം. ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ?